എല്ലാവർക്കും എ ടു സെഡ് ജാലകം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ലക്കത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ ലക്കത്തിൻ്റെ തുടർച്ചയായി കഴിഞ്ഞ ലക്കത്തിൽ നമ്മൾ ബിസിനസ് സ്റ്റഡീസിൻ്റെ ഫസ്റ്റ് ചാപ്റ്ററിൽ തന്നെ വരുന്ന ഒബ്ജക്റ്റീവ്സ് ഓഫ് ബിസിനസ് അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ഒബ്ജക്റ്റീവ്സ് ഓഫ് ബിസിനസ്സിൻ്റെ ബഹുമുഖ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തു. ഇനി അതിൻ്റെ ബാക്കിയായിക്കൊണ്ട് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബിസിനസ്സിൻ്റെ നഷ്ടസാധ്യതകൾ, ബിസിനസ്സിൻ്റെ നഷ്ടസാധ്യതകൾ എന്നുള്ളതാണ്. അതാദ്യമായി പറയാനുള്ളത്, ഒരു ബിസിനസ്സിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ് നഷ്ടസാധ്യത എന്നുള്ളത്. ബിസിനസ് ആരംഭിച്ചിട്ടുണ്ടോ അവിടെ നഷ്ടസാധ്യതയുണ്ട്, ലാഭസാധ്യതയുണ്ട്. അപ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണത് നഷ്ടസാധ്യത എന്നുള്ളത്. ഈ റിസ്ക് എന്നുള്ളത് ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം റിസ്ക് അല്ലെങ്കിൽ നഷ്ടസാധ്യത എന്നുള്ളത് രണ്ട് തരത്തിലാണ് നമ്മൾ പറയാറുള്ളത്. ഒന്ന്, പ്രതീക്ഷിച്ച ലാഭം ലഭിക്കാതിരിക്കുക എന്നുള്ളത് നഷ്ടസാധ്യതയാണ്, റിസ്ക് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നതാണ്. അതുപോലെ തന്നെ അനിശ്ചിതത്വം കൊണ്ടോ അപ്രതീക്ഷിതമായ സംഭവ വികാസങ്ങൾ കൊണ്ടോ നഷ്ടം വരാനുള്ള സാധ്യത. അപ്പോൾ ഒന്ന്, നമ്മൾ ലാഭം പ്രതീക്ഷിച്ചു, ലാഭം ലഭിക്കാതിരിക്കുക, അത് റിസ്ക് എന്നുള്ള ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബിസിനസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ലാഭമുണ്ട്, പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞു, വെള്ളപ്പൊക്കം അല്ലെങ്കിൽ തീപിടുത്തം, മോഷണം, അങ്ങനെ അപ്രതീക്ഷിതമായ സംഭവങ്ങൾ കൊണ്ട് ബിസിനസ്സിന് നഷ്ടം വന്നാൽ അതും എന്താണ്, ബിസിനസ് റിസ്ക്കാണ്. അപ്പോൾ ബിസിനസ് റിസ്ക് എന്നുള്ളത് രണ്ട് തരത്തിലാണ്. ഒന്ന്, പ്രതീക്ഷിച്ച ലാഭം ലഭിക്കാതിരിക്കുക, മറ്റൊന്ന് അനിശ്ചിതം കൊണ്ടോ അപ്രതീക്ഷിതമായ സംഭവങ്ങൾ കൊണ്ടോ നഷ്ടം സംഭവിക്കുക. ഇത് രണ്ടും ബിസിനസ് റിസ്ക് എന്നോട് ഉദ്ദേശിക്കുന്നുണ്ട്. ഇനി ബിസിനസ് റിസ്കിനെ രണ്ടായിട്ട് തരംതിരിക്കാം. വി ക്യാൻ ക്ലാസിഫൈ ബിസിനസ് റിസ്ക് ഇൻ ടു കാറ്റഗറീസ്. ഫസ്റ്റ് വൺ, സ്പെക്കുലേറ്റീവ് റിസ്ക്, ഊഹാധിഷ്ഠിത നഷ്ടസാധ്യത. സെക്കൻഡ് വൺ, പ്യുവർ റിസ്ക്, ശുദ്ധ നഷ്ടസാധ്യത. അതിൽ ഫസ്റ്റ് വൺ, ഊഹാധിഷ്ഠിത നഷ്ടസാധ്യത, സ്പെക്കുലേറ്റീവ് റിസ്ക്. അതായത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഊഹാധിഷ്ഠിതം എന്ന് പറയുന്നത് നമുക്ക് സ്പെക്കുലേറ്റീവ് ഊഹമാണ്. അതായത് ഒരു ബിസിനസ്സിന് ലാഭവും ഉണ്ടാവാം, നഷ്ടവും ഉണ്ടാവാം. ഏതെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ലാഭവും ഉണ്ടാവാം, നഷ്ടവും ഉണ്ടാവാം. ഈ സാധ്യത കാണുന്നത് ഊഹാധിഷ്ഠിത ബിസിനസ് റിസ്ക് അല്ലെങ്കിൽ ഊഹാധിഷ്ഠിത നഷ്ടസാധ്യത എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്ക് സെൻറ്റൻസ് നോക്കാം. ഇവിടെ ലാഭവും നഷ്ടവും വരാനുള്ള സാധ്യത, രണ്ടും ലാഭം ഉണ്ടാവാം, നഷ്ടവും ഉണ്ടാവാം. നഷ്ടസാധ്യതയ്ക്ക് കാരണം ഉപഭോക്താക്കളുടെ അഭിരുചിക്കും ശീലങ്ങൾക്കും സംഭവിക്കുന്ന മാറ്റങ്ങളുടെ ഫലമായി ചോദനത്തിലും വിതരണത്തിലും ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളാണ്. വിപണിയിലെ അനുകൂല സാഹചര്യങ്ങൾ നേട്ടത്തിനും പ്രതികൂല സാഹചര്യങ്ങൾ നഷ്ടത്തിനും ഇടവരുത്തുന്നു. അപ്പോൾ നമ്മൾ ബിസിനസ്സിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബിസിനസ്സിൻ്റെ ചുറ്റുപാടുമുള്ള മാർക്കറ്റിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ആളുകളുടെ നീഡ്സ് ആൻഡ് വാണ്ട്സ്, ഡിമാൻഡ്, അതിലുണ്ടാകുന്ന മാറ്റങ്ങൾ, സാധനങ്ങളുടെ സപ്ലൈയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അതുപോലെ തന്നെ ടെക്നോളജിയുള്ള മാറ്റങ്ങൾ, കാലാവസ്ഥയിലുള്ള വ്യതിയാനങ്ങൾ, ഇതിൻ്റെയൊക്കെ ഫലമായിട്ട്, ഈ മാറ്റങ്ങളുടെ ഫലമായിട്ട് ചിലപ്പോൾ സ്ഥാപനത്തിന് ലാഭസാധ്യതയുണ്ടാവാം, നഷ്ടസാധ്യതയുണ്ടാവാം. അപ്പോൾ മൊത്തത്തിൽ വിപണിയിൽ സ്ഥാപനത്തിൻ്റെ ചുറ്റുപാടുമുള്ള മാർക്കറ്റിൽ അല്ലെങ്കിൽ എൻവയോൺമെൻറ്റിൽ സ്ഥാപനത്തിന് അനുകൂലമായ സാഹചര്യങ്ങളാണ് എങ്കിൽ അത് നേട്ടമുണ്ടാവും, ലാഭമുണ്ടാവാം. എന്നാൽ സ്ഥാപനത്തിന് പ്രതികൂലമായ സാഹചര്യങ്ങളാണ് എങ്കിൽ നഷ്ടവും ഉണ്ടാവുന്നു. ദെൻ രണ്ടാമത്തത് പ്യുവർ റിസ്ക്, ശുദ്ധ നഷ്ടസാധ്യത. ഇവിടെ നഷ്ടം വരാനുള്ള സാധ്യതയുള്ളൂ, നഷ്ടം വരാനും വരാതിരിക്കാനുള്ള സാധ്യത. ലാഭത്തിൻ്റെ കാര്യം ഇവിടെ ഉദിക്കുന്നില്ല. അത് ഒന്നാമത് പറഞ്ഞിരുന്നതാണ്, ലാഭം ഉണ്ടാവാം, നഷ്ടം ഉണ്ടാവാം. രണ്ടാമത്തിൽ നഷ്ടം ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. നഷ്ടം ഉണ്ടാവാം, ലാഭം ഇവിടെ ഉണ്ടാവുന്നില്ല. അത് ഉദാഹരണമായിട്ട് തീപിടുത്തം ഉണ്ടായിക്കഴിഞ്ഞാൽ, തീപിടുത്തം ഉണ്ടാവാൻ സാധ്യതയില്ല. തീപിടുത്തം ഉണ്ടായിക്കഴിഞ്ഞാൽ നഷ്ടം ഉണ്ടാവും. തീപിടുത്തം ഉണ്ടായില്ലെങ്കിൽ നഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ നഷ്ടം ഉണ്ടാവാനും ഉണ്ടാവാതിരിക്കാനും സാധ്യതയുള്ള അത്തരം റിസ്ക്കുകളാണത് പ്യുവർ റിസ്ക്, ശുദ്ധ നഷ്ടസാധ്യത എന്നാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഉദാഹരണം നോക്കാം. ഇതിൽ നഷ്ടം വരാനും വരാതിരിക്കാനുമുള്ള സാധ്യത ഉൾപ്പെടുന്നു. ഉദാഹരണം, തീ പിടിക്കാനുള്ള സാധ്യത, മോഷണത്തിനുള്ള സാധ്യത തുടങ്ങിയവ ഇതിൽപ്പെടുന്നതാണ്. മേൽ പറഞ്ഞവ സംഭവിക്കുകയാണെങ്കിൽ നഷ്ടമായിരിക്കും ഫലം. ഇനി സംഭവിച്ചിട്ടില്ലെങ്കിൽ ലാഭം ഇല്ലെങ്കിലും നഷ്ടം ഉണ്ടാവില്ല. ഓക്കെ, ക്ലിയർ ആയെന്ന് കരുതുന്നു. അപ്പോൾ രണ്ട് തരം റിസ്ക്കുകളുള്ളത് സ്പെക്കുലേറ്റീവും പ്യുവറും. സ്പെക്കുലേറ്റീവ് എന്ന് പറഞ്ഞാൽ ലാഭം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, നഷ്ടം ഉണ്ടാവാനും സാധ്യതയുണ്ട്. എന്നാൽ പ്യുവർ റിസ്ക്കിൽ എന്താ ഉദ്ദേശിക്കുന്നത്, നഷ്ടം ഉണ്ടാവാനും ഇല്ലാതിരിക്കാനും സാധ്യതയുണ്ട്. അവിടെ ലാഭം ഉണ്ടാവില്ല, ഒന്നുകിൽ നഷ്ടം സംഭവിക്കും, അല്ലെങ്കിൽ നഷ്ടം ഉണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ അപകടങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ, കാലാവസ്ഥയുള്ള മാറ്റങ്ങൾ, ഫ്ലഡ്, വരൾച്ച, അല്ലെങ്കിൽ എന്താണ് തീപിടുത്തം, മോഷണം, സമരങ്ങൾ, ഓക്കെ, ഇത്തരം കാരണങ്ങളാൽ നഷ്ടം സംഭവിക്കുകയാണെങ്കിൽ, ഇത്തരം കാരണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ നഷ്ടം സംഭവിക്കും, ഇല്ലെങ്കിൽ നഷ്ടം സംഭവിക്കില്ല, പക്ഷേ ലാഭം ഉണ്ടാവില്ല. അതാണെന്ത് പ്യുവർ റിസ്ക് എന്നോട് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ബിസിനസ്സിൻ്റെ നഷ്ടസാധ്യതകളുടെ സ്വഭാവം, നേച്ചർ
ഓർ ക്യാരക്ടറിസ്റ്റിക്സ് ഓർ ഫീച്ചേഴ്സ് ഓഫ് ബിസിനസ് റിസ്ക്. അതെന്തൊക്കെയാണുള്ളത് നമുക്ക് നോക്കാം. അതിൽ ഫസ്റ്റ് വൺ, അനിശ്ചിതത്വങ്ങൾ ബിസിനസ് നഷ്ടസാധ്യതയ്ക്ക് കാരണമാകുന്നു. അതായത് അൺസർട്ടൈനിറ്റികൾ ബിസിനസ് റിസ്കിന് കാരണമാകുന്നു. അതിന് ഇംഗ്ലീഷ് നോക്കാം. ബിസിനസ് റിസ്ക് അറൈസസ് ഡ്യൂ ടു അൺസർട്ടൈനിറ്റി. അൺസർട്ടൈനിറ്റി അരക്ഷിതാവസ്ഥ കാരണമാണ്, അതിലൂടെയാണ് ബിസിനസ് റിസ്ക് ഉണ്ടായിത്തീരുന്നത്. നമുക്ക് സെൻറ്റൻസ് നോക്കാം. ഭാവിയിൽ എന്തു സംഭവിക്കാൻ പോകുന്നു എന്നതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ് അനിശ്ചിതത്വം. ഭാവിയെ സംബന്ധിച്ച് നമുക്കറിയില്ല. അനിശ്ചിതമാണെന്ന് പറഞ്ഞാൽ ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതാണ് അനിശ്ചിതത്വം, അൺസർട്ടൈനിറ്റി എന്ന് പറയുന്നത്. അതിന് ഉദാഹരണങ്ങളാണ്. ഭാവിയിൽ എന്ത് സംഭവിക്കും നമുക്ക് പറയാൻ പറ്റാത്തതാണെന്ന്. ഒന്ന് പ്രകൃതിക്ഷോഭം, ഉപഭോക്തൃ അഭിരുചിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ആളുകളുടെ ആവശ്യത്തിലും അവരുടെ താല്പര്യങ്ങളും, ടേസ്റ്റ്, പ്രിഫറൻസ്, ഫാഷൻ, അവരുടെ ആവശ്യങ്ങൾ, മുൻഗണന, ഫാഷൻ, ഇതിലൊക്കെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഗവൺമെൻറ് നയത്തിലുണ്ടാകുന്ന മാറ്റം, അടുത്തത് ഏത് സർക്കാർ വരും, അവരുടെ തീരുമാനങ്ങൾ എന്തായിരിക്കും നമുക്ക് പറയാൻ പറ്റില്ല. സാങ്കേതിക വിദ്യയിലുണ്ടാകുന്ന മാറ്റം, ടെക്നോളജിയിലുണ്ടാകുന്ന മാറ്റം, അത് ടെക്നോളജി ഡേ ബൈ ഡേ, അതായത് ദിനേന മാറിക്കൊണ്ടിരിക്കുകയാണ്, നമുക്ക് പറയാൻ പറ്റില്ല, പ്രവചിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാണെന്ത് ഭാവിയെ സംബന്ധിച്ച അനിശ്ചിതത്വം. അതിനുള്ള ഉദാഹരണങ്ങളാണ് ഇത്. പരീക്ഷ ശ്രദ്ധിക്കുക. അപ്പോൾ അനിശ്ചിതത്വത്തിൻ്റെ ഉദാഹരണങ്ങൾ ഈ പറഞ്ഞതൊക്കെയാണ്. ഇത്തരം അനിശ്ചിതത്വങ്ങളിലൂടെ എന്തുണ്ടാവും? ബിസിനസ്സിന് നഷ്ടസാധ്യത ഉണ്ട്, റിസ്ക് ഉണ്ടാവും. അല്ലേ? ടെക്നോളജിയിൽ മാറ്റം വന്നു, നമ്മൾ ടെക്നോളജി മാറ്റേണ്ടി വരും, അതിന് കുറേ പൈസ ചിലവാകും. നമ്മളെ മെഷീനറീസ് മാറ്റേണ്ടി വരും, നമ്മളെ ബിസിനസ് തന്നെ മാറ്റേണ്ടി വരും. ചിലപ്പം ഗവൺമെൻറ് നയത്തിലുണ്ടാകുന്ന മാറ്റം നമ്മളെ ബിസിനസ്സിനെ ബാധിക്കും. അതുപോലെ തന്നെ പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, വെള്ളപ്പൊക്കം, വരൾച്ച, ഇപ്പോൾ കൊറോണ ഉണ്ടായി, ബിസിനസ്സുകൾ അടച്ചിടേണ്ടി വന്നു. അപ്പോൾ ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അത് ബിസിനസ്സിനെ നെഗറ്റീവായിട്ട് ബാധിക്കും. അതാണ് ഒന്നാമത്തെ സവിശേഷത, ഒന്നാമത്തെ ഫീച്ചർ, സ്വഭാവം, റിസ്കിൻ്റെ സവിശേഷത. രണ്ടാമത്തത്, നഷ്ടസാധ്യത ഏതൊരു ബിസിനസ്സിനും അനിവാര്യമായ ഘടകമാണ്. ബിസിനസ് നമ്മൾ തുടങ്ങിയിട്ടുണ്ടോ, അതിന് നഷ്ടസാധ്യത ഉണ്ട്. എപ്പോഴും നമ്മൾ ലാഭം തന്നെ മുകളിലോട്ട് എപ്പോഴും ലാഭമായിരിക്കും എന്ന് പറയാവുന്ന ഒരു ബിസിനസ്സും ഇല്ല. നഷ്ടസാധ്യത ഏതൊരു ബിസിനസ്സിനും അനിവാര്യമായ ഘടകമാണ്. അതായത് റിസ്ക് ഈസ് എസെൻഷ്യൽ പാർട്ട് ഓഫ് എവരി ബിസിനസ്. ആ സെൻറ്റൻസ് നോക്കാം. എല്ലാ ബിസിനസ്സിനും നഷ്ടസാധ്യതയുണ്ട്. ഇത് ഒരു ബിസിനസ്സിനും ഒഴിവാക്കാൻ കഴിയില്ല. നഷ്ടസാധ്യതയുടെ തോത് ഓരോ ബിസിനസ്സിനും വ്യത്യസ്തമായിരിക്കും. അത് ശ്രദ്ധിക്കുക. എല്ലാ ബിസിനസ്സിനും നഷ്ടസാധ്യതയുണ്ട്, പക്ഷേ എല്ലാ ബിസിനസ്സിൻ്റെ നഷ്ടസാധ്യത ഒരേപോലെ ആയിക്കണമെന്നില്ല. പല ബിസിനസ്സിനും പല രീതിയിലുള്ള നഷ്ടസാധ്യതകളായിരിക്കും. അത് ബിസിനസ്സിൻ്റെ സ്വഭാവം, വലുപ്പം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇനി നഷ്ടസാധ്യതകൾ കുറയ്ക്കാൻ സാധിക്കും. അതിന് മറ്റൊരു സവിശേഷതയാണ്, നഷ്ടസാധ്യത നമുക്ക് കുറയ്ക്കാൻ പറ്റും. പരമാവധി ഇപ്പോൾ തീപിടുത്തം ഉണ്ടാവാതിരിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കാം, മോഷണം സംഭവിക്കാതിരിക്കാനുള്ള മുൻകരുതൽ എടുക്കാം. ഇനി പ്രകൃതിക്ഷോഭം, കനത്ത മഴയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് നഷ്ടം സംഭവിക്കാതിരിക്കാനുള്ള മുൻകരുതലുകളൊക്കെ നമുക്ക് എടുത്തു വെക്കാം. എന്നാൽ പൂർണ്ണമായി ഇല്ലാതാക്കാൻ കഴിയില്ല. ഈ നഷ്ടസാധ്യത, റിസ്ക് എന്നുള്ളത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ കഴിയില്ല. കുറയ്ക്കാൻ പറ്റും, പക്ഷേ ഒഴിവാക്കാൻ കഴിയില്ല. ഇനി മൂന്നാമത്തെ സവിശേഷത, മൂന്നാമത്തത്, 1 കഴിഞ്ഞു 2 കഴിഞ്ഞു, ഇനി മൂന്നാമത്തെ സവിശേഷത, നഷ്ടസാധ്യതയുടെ അളവ് മുഖ്യമായും ബിസിനസ്സിൻ്റെ സ്വഭാവത്തെയും വ്യാപ്തിയെയും ആശ്രയിച്ചിരിക്കും. അപ്പോൾ ബിസിനസ്സിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് നഷ്ടസാധ്യത എന്നുള്ളത് നമ്മൾ രണ്ടാമത്തത് പറഞ്ഞു. ഇനി മൂന്നാമത്തത്, ഈ നഷ്ടസാധ്യതയുടെ അളവ്, വ്യാപ്തി, അത് ബിസിനസ്സിൻ്റെ സ്വഭാവത്തെയും ബിസിനസ്സിൻ്റെ വലുപ്പത്തെയും ആശ്രയിച്ചിരിക്കും. അതിനനുസരിച്ച് മാറ്റം വരും. അതിന് ഇംഗ്ലീഷ് നോക്കാം. ഡിഗ്രി ഓഫ് റിസ്ക്, അതായത് റിസ്കിൻ്റെ വ്യാപ്തി, ഡിപ്പെൻഡ്സ്, അത് ആശ്രയിച്ചിരിക്കുന്നു അപ്പോൺ ദ നേച്ചർ, സ്വഭാവത്തെ അനുസരിച്ചിരിക്കും, നേച്ചർ ഓഫ് ബിസിനസ് ആൻഡ് സൈസ് ഓഫ് ബിസിനസ്, ബിസിനസ്സിൻ്റെ വലുപ്പത്തെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ വൻകിട ബിസിനസ് ആണെങ്കിൽ റിസ്ക് കൂടുതലായിരിക്കും, നഷ്ടസാധ്യത കൂടുതലായിരിക്കും. ചെറിയ ചെറിയ ബിസിനസ് ആണെങ്കിൽ നഷ്ടസാധ്യത കുറവായിരിക്കും. നഷ്ടം ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ല, ബിസിനസ്സിൻ്റെ സ്വഭാവം. അതുപോലെ ബിസിനസ്സിൻ്റെ വലുപ്പത്തെ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ പറഞ്ഞു, വലുതാണെങ്കിൽ നഷ്ടസാധ്യത കൂടും, ചെറുതാണെങ്കിൽ നഷ്ടസാധ്യത കുറവായിരിക്കും. ഇനി അതുപോലെ തന്നെ ബിസിനസ്സിൻ്റെ സ്വഭാവം, ഏത് തരം പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഏത് തരം ബിസിനസ്സാണ്, ഏത് തരം സേവനമാണ് അവർ നടത്തുന്നത്, അതിനനുസരിച്ച് നഷ്ടസാധ്യത മാറിക്കൊണ്ടിരിക്കും. സെൻറ്റൻസ് നോക്കാം. ബിസിനസ്സിൻ്റെ സ്വഭാവം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏത് തരം സാധനങ്ങൾ അല്ലെങ്കിൽ സേവനങ്ങൾ ആണ് ഇവ കൈകാര്യം ചെയ്യുന്നത് എന്നാണ്. ഇപ്പോൾ നമുക്കറിയാം, ബിസിനസ്സിൽ ഇപ്പോൾ എന്താണ്, ഇൻഡസ്ട്രിയൽ പ്രൊഡക്റ്റ് വിൽക്കുന്നുണ്ടായിരിക്കും, വെജിറ്റബിൾസ് വിൽക്കുന്ന ബിസിനസ് ഉണ്ടായിരിക്കും, സ്റ്റേഷനറി വിൽക്കുന്ന ബിസിനസ് ഉണ്ടായിരിക്കും, ഹോം അപ്ലയൻസ്, മൊബൈൽ, TV ഐറ്റംസ് വിൽക്കുന്ന ബിസിനസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ പലതരം ബിസിനസ്സുകളുണ്ട്. അപ്പോൾ ആ പലതരം ബിസിനസ്സുകൾക്കനുസരിച്ച് റിസ്ക്കും എന്തായിരിക്കും, വ്യത്യസ്തമായിരിക്കും. അതുപോലെ തന്നെ ഓരോ സ്ഥാപനങ്ങൾ നൽകുന്ന സേവനങ്ങൾ വ്യത്യസ്തമായിരിക്കും. ആ സേവനങ്ങൾക്കനുസരിച്ച് എന്താണ്, റിസ്ക് മാറ്റം വരും. ആ റിസ്ക് അതിനെ ആശ്രയിച്ചിരിക്കും. ഇപ്പോൾ സേവനങ്ങൾക്ക് ഉദാഹരണങ്ങൾ എന്ത്, ട്രാൻസ്പോർട്ടേഷൻ,
വാഹന ഗതാഗത സൗകര്യങ്ങൾ, ബാങ്കിങ് സേവനങ്ങൾ, ഇൻഷുറൻസ് സേവനങ്ങൾ, അതുപോലെ തന്നെ ഹോസ്പിറ്റലിലെ ചികിത്സാ സേവനങ്ങൾ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ സേവനങ്ങൾ. അപ്പോൾ സേവനങ്ങൾക്കനുസരിച്ചും എന്താണ്, എന്തിനും സേവനമാണ് ഒരു ബിസിനസ് സ്ഥാപനം അല്ലെങ്കിൽ ഒരു സ്ഥാപനം നൽകുന്നത്, അതിനനുസരിച്ചും റിസ്കിൽ മാറ്റങ്ങൾ വന്നേക്കാം. ഇനി അടുത്ത സെൻറ്റൻസ് നോക്കാം. ബിസിനസ്സിൻ്റെ വ്യാപ്തി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ബിസിനസ്സിൻ്റെ വലുപ്പത്തെയാണ്. നമ്മൾ സൈസ് ഓഫ് ബിസിനസ്സിൻ്റെ വലുപ്പം. വൻകിട ബിസിനസ്സിന് ചെറുകിട ബിസിനസ്സിനേക്കാൾ നഷ്ടസാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ സാങ്കേതിക വിദ്യ കൈകാര്യം ചെയ്യുന്ന ബിസിനസ്സിന് നഷ്ടസാധ്യത കൂടുതലായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞു, ടെക്നോളജി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് നഷ്ടസാധ്യത വളരെ കൂടുതലാണ്. എപ്പോൾ വേണമെങ്കിലും മാറ്റം വരാം. ഓക്കെ, ഇപ്പോൾ പിന്നെ 3G കഴിഞ്ഞ് 4G കഴിഞ്ഞ് 5Gയിലേക്ക് വരികയാണ്. ഓക്കെ, അതുപോലെ തന്നെ പിന്നെ മൊബൈലൊക്കെ അല്ലേ, ഡേ ബൈ ഡേ ടെക്നോളജി മാറിക്കൊണ്ടിരിക്കുകയാണ്, ഫെസിലിറ്റീസ് സൗകര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അടുത്ത നാലാമത്തെ സവിശേഷത, നഷ്ടസാധ്യതകളുടെ നാലാമത്തെ സവിശേഷത, നഷ്ടസാധ്യത ഏറ്റെടുക്കുന്നതിനുള്ള പ്രതിഫലമാണ് ലാഭം. റിസ്ക് ഏറ്റെടുക്കുന്നതിനുള്ള പ്രതിഫലമാണ് ലാഭം. അതായത് പ്രോഫിറ്റ് ഈസ് ദ റീവാർഡ് ഫോർ റിസ്ക് ടേക്കിംഗ്. റീവാർഡ് എന്ന് പറഞ്ഞാൽ പ്രതിഫലം, റെമ്യൂണറേഷൻ, പ്രതിഫലം. അപ്പോൾ റിസ്ക് ടേക്കിങ്ങിൻ്റെ, നഷ്ടം ഏറ്റെടുക്കുന്നതിൻ്റെ പ്രതിഫലമാണ് ലാഭം എന്നുള്ളത്. സാധാരണ ഇതിന് പറയുന്നത് നോ റിസ്ക് നോ പ്രോഫിറ്റ്, അതാണ് സാധാരണ പറയാറ്. നോ റിസ്ക് നോ പ്രോഫിറ്റ്. റിസ്ക് ഇല്ലയോ പ്രോഫിറ്റും ഇല്ല. റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറല്ലയോ പ്രോഫിറ്റും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് സെൻറ്റൻസ് നോക്കാം. നഷ്ടസാധ്യതയില്ലെങ്കിൽ നേട്ടമില്ല. അതാണ് പറയുന്നത് നോ റിസ്ക് നോ പ്രോഫിറ്റ്. റിസ്ക് ഉണ്ടോ പ്രോഫിറ്റ് ഉണ്ടാവും. നോ റിസ്ക് ഇല്ലയോ പ്രോഫിറ്റ് ഇല്ല, നോ പ്രോഫിറ്റ് അല്ലേ. നമ്മൾ പരിശ്രമിച്ചാൽ വിജയിക്കും എന്നൊക്കെ പറയുന്ന പോലെ തന്നെ. ഓക്കെ, ഇനി ഉയർന്ന നഷ്ടസാധ്യതയാണെങ്കിൽ മികച്ച ലാഭം ലഭിക്കാം. റിസ്ക് കൂടുതലാണോ ലാഭം കൂടുതലായിരിക്കും. മറിച്ചാണെങ്കിൽ റിസ്ക് കുറവാണോ ലാഭം കുറവായിരിക്കും. ഒരു ബിസിനസ്സുകാരൻ ഇത്തരം നഷ്ടസാധ്യതകൾ ഏറ്റെടുക്കുന്നത് പ്രധാനമായും ഉയർന്ന ലാഭം കൈവരിക്കാനാണ്. അതുകൊണ്ട് നഷ്ടസാധ്യത ഏറ്റെടുക്കുന്നതിനുള്ള പ്രതിഫലമാണ് ലാഭം. ഇത് നമുക്ക് ഏതൊരു ബിസിനസ്സിലും നഷ്ടസാധ്യത ഉണ്ടാവും. അത് ബിസിനസ്സിൻ്റെ സ്വഭാവം വലുപ്പനുസരിച്ച് അങ്ങോട്ട് മാറ്റം ഉണ്ടാവുന്നുള്ളൂ. നഷ്ടസാധ്യത ഉണ്ടാവും, അതില്ലാതാക്കാൻ സാധിക്കില്ല, കുറയ്ക്കാനേ സാധിക്കുള്ളൂ, പൂർണ്ണമായി ഇല്ലാതാക്കാൻ പറ്റില്ല എന്നൊക്കെ നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞു. ഇനി ഇത്തരം റിസ്ക്കുകളുടെ കാരണങ്ങൾ, എന്തെല്ലാം കാരണങ്ങളാണ് ബിസിനസ്സിൽ നഷ്ടസാധ്യതകളുള്ളത് ഉണ്ടാവുക എന്ന് നമുക്ക് പരിശോധിക്കാം. അടുത്ത ഹെഡിങ് ബിസിനസ്സിലെ നഷ്ടസാധ്യതകളുടെ കാരണങ്ങൾ, കോസസ് ഓഫ് ബിസിനസ് റിസ്ക്. അതിൽ ഒന്നാമത്തെ കാരണം നാച്ചുറൽ കോസസ്, പ്രകൃതിപരമായ കാരണങ്ങൾ അല്ലെങ്കിൽ പ്രകൃതിയാൽ ഉള്ള കാരണങ്ങൾ. നമുക്ക് സെൻറ്റൻസ് നോക്കാം. പ്രകൃതി ദുരന്തങ്ങൾ കാരണം നഷ്ടമുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ബിസിനസ്സിന്. അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങൾ കാരണം നഷ്ടമുണ്ടാകാനുള്ള സാധ്യത. ഉദാഹരണം വെള്ളപ്പൊക്കം, വരൾച്ച, ഭൂമികുലുക്കം, സുനാമി, ചുഴലിക്കാറ്റ് മുതലായവ. ഓക്കെ, നമുക്ക് പറയേണ്ട ആവശ്യമില്ല. ഓരോ ബിസിനസ്സും കാലാവസ്ഥക്കനുസരിച്ചും അതുപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങൾക്കനുസരിച്ചൊക്കെ എന്താണ് അതിന് നഷ്ടസാധ്യതകൾ ഉണ്ടാവാറുണ്ട്. രണ്ടാമത്തെ കാരണം ബിസിനസ് റിസ്കിൻ്റെ രണ്ടാമത്തെ കാരണം മനുഷ്യസഹജമായ കാരണങ്ങൾ, ഹ്യൂമൻ കോസസ്, മനുഷ്യസഹജമായ കാരണങ്ങൾ. അതായത് മനുഷ്യസഹജമായി ബിസിനസ്സിനുണ്ടാകുന്ന നഷ്ടസാധ്യതകളാണ് മനുഷ്യസഹജമായ കാരണങ്ങൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണം ജോലിക്കാരുടെ അശ്രദ്ധ. വർക്കിനിടയിൽ ജോലിക്കാരുടെ അശ്രദ്ധ കാരണം എന്തെങ്കിലും മെഷീനറി കേടാവുകയോ അല്ലെങ്കിൽ പ്രൊഡക്റ്റ് നശിച്ചു പോയി കേടാവുകയോ ചെയ്തു കഴിഞ്ഞാൽ നഷ്ടം ഉണ്ടാവും. അപ്പോൾ സത്യസന്ധതയില്ലായ്മ, ജോലിക്കാരൻ കള്ളനായി കഴിഞ്ഞു, ബിസിനസ് നഷ്ടത്തിലായിരിക്കും. അതുപോലെ ജോലിക്കാരുടെ സമരം, കലാപം, മാനേജർമാരുടെ കഴിവുകേട് തുടങ്ങിയ. അപ്പോൾ ബിസിനസ്സുമായി ബന്ധപ്പെട്ട ബിസിനസ്സുമായി ബന്ധപ്പെട്ട വ്യക്തികളുടെ കാരണങ്ങളാൽ അവരുടെ പ്രവൃത്തിയുടെ ഫലമായിട്ടുണ്ടാകുന്ന കാരണങ്ങളാണിത് മനുഷ്യസഹജമായ കാരണങ്ങളെന്നോട് ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തത് ബിസിനസ് റിസ്കിൻ്റെ നഷ്ടസാധ്യതയുടെ മൂന്നാമത്തെ കാരണം സാമ്പത്തിക കാരണങ്ങൾ, എക്കണോമിക് കോസസ്. അതിന് ഉദാഹരണമാണെന്ത്? കിടമത്സരം. അത് മാർക്കറ്റിലുള്ള, ഇപ്പോൾ നമ്മളൊരു ബിസിനസ് സ്ഥാപനം തുടങ്ങി അതേപോലുള്ള ബിസിനസ് സ്ഥാപനം തൊട്ടപ്പുറത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ മത്സരമായി അത് നമ്മൾക്ക് നഷ്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആളുകൾ മുഴുവൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവർ പല തന്ത്രങ്ങളും അവർ അഡോപ്റ്റ് ചെയ്യുകയാണെങ്കിൽ, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീന്നോ അത് നമ്മളറിയാതെ അങ്ങനെ വല്ല ഓഫറുകളും കൊടുക്കുകയാണെങ്കിൽ കസ്റ്റമേഴ്സ് കൂടുതൽ അവിടെ ആയിരിക്കും. അപ്പോൾ നമുക്ക് നഷ്ടസാധ്യത ഉണ്ടാവും. ഓക്കെ, അപ്പോൾ കിടമത്സരങ്ങൾ, കോമ്പറ്റീഷൻ, അതുപോലെ മാർക്കറ്റിലെ വ്യതിയാനം, ആളുകളുടെ ആവശ്യങ്ങളും ഫാഷനുകളൊക്കെ മാറ്റം വരിക, മാർക്കറ്റിലെ വ്യതിയാനം, അതുപോലെ ഉൽപ്പന്നങ്ങളുടെ വിലയിലെ വ്യതിയാനം, സാങ്കേതിക വിദ്യയിലുള്ള മാറ്റം, ഇവയൊക്കെയാണെന്ത് സാമ്പത്തിക കാരണങ്ങൾ, എക്കണോമിക് കോസസ് ഓഫ് റിസ്ക് എന്നോട് ഉദ്ദേശിക്കുന്നത്. ഇനി നാലാമത്തത് അതർ കോസസ്, മറ്റ് കാരണങ്ങൾ ഇതല്ലാത്ത മറ്റു കാരണങ്ങൾ. അതിൽ ഉൾപ്പെടുന്നതാണിത്. മുൻകൂട്ടി കാണാൻ കഴിയാത്ത കാരണങ്ങളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. കാരണം ഉദാഹരണമായിട്ട് രാഷ്ട്രീയമായ അനിശ്ചിതത്വം അല്ലേ, മാറി വരുന്ന ഗവൺമെൻറ്റുകൾ തന്നെ തീരുമാനങ്ങളിലുള്ള മാറ്റങ്ങൾ, ഇതൊക്കെ. മറ്റൊന്ന് യന്ത്രസാമഗ്രികളുടെ പ്രവർത്തനം നിലച്ചു പോവുക അല്ലേ, പവർ ഷോർട്ടേജ്, പവർ കട്ട്, യന്ത്രങ്ങൾ തന്നെ ലോക്ക്ഡൗൺ ആയി ഷട്ട് ഡൗൺ ആയി പോവുക.
ഓക്കെ, അപ്പോൾ യന്ത്രങ്ങൾ പകുതി വെച്ച് നിലനിൽക്കുക എന്നുള്ളത്. ദെൻ അടുത്തത് നാണയ കൈമാറ്റ നിരക്കിലുണ്ടാകുന്ന വ്യതിയാനം തുടങ്ങിയ മൂലമുണ്ടാകുന്ന നഷ്ടസാധ്യതകളാണെന്ത് അതർ കോസസ് എന്നുള്ളതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് നിങ്ങളുടെ പുസ്തകത്തിൽ ഈ ടോപ്പിക് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത ബിസിനസ് റിസ്ക് നഷ്ടസാധ്യത, ബിസിനസ്സിൻ്റെ നഷ്ടസാധ്യത എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് വന്ന ഇവാലുവേഷൻ ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്, താഴെ കൊടുത്തിട്ടുള്ള പൂർത്തീകരിക്കുക. ബിസിനസ്സിൻ്റെ നഷ്ടസാധ്യത പ്രധാനമായി 2 തരമാണ്. അത് ഏതൊക്കെയാണ് ചോദിച്ചത്. ഒന്ന് ഊഹാധിഷ്ഠിതം സ്പെക്കുലേറ്റീവ് റിസ്ക്, രണ്ടെന്താണ് പ്യുവർ റിസ്ക് ശുദ്ധ നഷ്ടസാധ്യത, ശുദ്ധം പ്യുവർ ബിസിനസ് റിസ്ക്. ഇനി രണ്ടാമത്തെ ചോദ്യം, ബിസിനസ്സിൻ്റെ നഷ്ടസാധ്യതയുടെ കാരണങ്ങൾ എന്തെല്ലാം? ബിസിനസ്സിൻ്റെ നഷ്ടസാധ്യതയുടെ കാരണങ്ങൾ എന്താണ്? നമ്മൾ രണ്ടാമതൊന്ന് ഡിസ്കസ് ചെയ്തത് കോസസ് ഓഫ് ബിസിനസ് റിസ്ക് അത് ഏതൊക്കെയാണെന്നാണ്. 4 നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഒന്ന് നാച്ചുറൽ കോസസ് പ്രകൃതിപരമായ കാരണങ്ങൾ, 2 പ്രകൃതി ദുരന്തം നമ്മൾ കൊടുത്തത് പ്രകൃതിപരമായ കാരണങ്ങളാണ്. 2 ഹ്യൂമൻ കോസസ് മനുഷ്യ സഹജമായ കാരണങ്ങൾ. 3 സാമ്പത്തിക കാരണങ്ങൾ എക്കണോമിക് കോസസ്. 4 അതർ കോസസ് മറ്റ് കാരണങ്ങൾ എന്ന് പറയുന്നത്, അതായത് രാഷ്ട്രീയ പാർട്ടികളുടെ മാറ്റം, ഇതെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തു. ഓക്കെ, ഇത്രയുമാണ് ഈ ലക്കത്തിൽ നിന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ തുടർച്ചയായിക്കൊണ്ട് ഇനി ബിസിനസ് ആരംഭിക്കുമ്പോൾ അടിസ്ഥാനപരമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം, ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ അതിൻ്റെ അടിസ്ഥാന ഘടകങ്ങൾ എന്തെല്ലാം എന്നുള്ളതാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്, പഠിക്കാനുള്ളത്. അത് നമുക്ക് അടുത്ത ലക്കത്തിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഓൾ ദ ബെസ്റ്റ്, താങ്ക് യു.